ഹിക്കപ്സ് അഥവാ എക്കിൾ. ഇത് പൊതുവെ നമുക്ക് എല്ലാവർക്കും അനുഭവപ്പെടുന്ന ഒരു പ്രതിഭാസമാണ്. എന്താണ് ഹിക്കപ്സ്? ശ്വസിക്കാൻ സഹായിക്കുന്ന നമ്മുടെ ഒരു അവയവമാണ് ഡയഫ്രം. ഈ ഡയഫ്രത്തിനെ കൺട്രോൾ ചെയ്യുന്ന നാഡികൾക്ക് എന്തെങ്കിലും പെട്ടെന്നൊരു ഇറിറ്റേഷൻ സംഭവിക്കുമ്പോൾ ഡയഫ്രം പെട്ടെന്ന് കോൺട്രാക്ട് ചെയ്യുകയും കൂടുതൽ എയർ ലങ്സിലേക്ക് ഫ്ലോ ചെയ്യുകയും ചെയ്യുന്നു. ശക്തിയിൽ എയർ ഫ്ലോ ചെയ്യുമ്പോൾ നമ്മുടെ വോക്കൽ കോഡ് ഒരു സൗണ്ടിൽ ക്ലോസ് ചെയ്യുന്നു. അതാണ് ഹിക്കപ്പായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നത്. അഥവാ നമുക്കിങ്ങനെ അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ചില ടിപ്പുകളാണ്. നമ്മൾ മൂക്കും വായും ക്ലോസ് ചെയ്ത് പിടിച്ചിട്ട് ശ്വാസം പരമാവധി നമ്മൾ എത്ര നേരം പറ്റുമോ അത്രയും നേരം ഹോൾഡ് ചെയ്യുക, പിന്നെ റിലീസ് ചെയ്യുക. ഇതൊരു 4 to 5 ടൈംസ് ചെയ്യുക. പിന്നെ വേറെ ഒരു ടിപ്പാണ്, നിവർന്നിരുന്നിട്ട് കാലുകൾ മടക്കി പിടിച്ച് 2 കൈകൾ കൊണ്ടും കാല് മടക്കി ചെസ്റ്റിലേക്ക് ചേർത്ത് പിടിച്ച് ഒരു 30 സെക്കൻഡ് ഇരിക്കുക. ഇതും ഒരു 2-3 ടൈംസ് ചെയ്യുക. പിന്നെ നമ്മൾ സാധാരണയായി കേട്ടിട്ടുള്ള ടിപ്സാണ് പഞ്ചസാര കഴിക്കുക, തണുത്ത വെള്ളം കുടിക്കുക, നാരങ്ങ നീര് കഴിക്കുക. ഇനി ഇതൊരു 48 hours മേലെ ഇതൊക്കെ നിലനിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വേറെ എന്തെങ്കിലും ഒരു അസുഖത്തിൻ്റെ സൂചനകളാകാം. അപ്പോൾ നമ്മൾ വൈദ്യസഹായം തേടേണ്ടതാണ്.